മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു. തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഏറെ നാളായി അർബുദബാധിതനുമായിരുന്നു. പ്രണയഗാനങ്ങൾക്ക് ഭാവസൗന്ദര്യം പകർന്ന കലാകാരനാണ് വിട പറഞ്ഞത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി 15,000-ലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ഗാനഗന്ധർവൻ യേശുദാസിന്റെ ശബ്ദം സംഗീത ലോകം ആഘോഷിക്കുമ്പോഴായിരുന്നു ജയചന്ദ്രന്റെ വളർച്ച. എന്നാൽ യേശുദാസിനൊപ്പം ഭാവഗായകനെയും പ്രേക്ഷകർ നെഞ്ചിലേറ്റി. പിന്നീട് കാലത്തിന് സ്പർശിക്കാനാവാത്ത നിത്യഹരിത ശബ്ദമായി ഓരോ മലയാളിയുടെ മനസ്സിലും മധുചന്ദ്രിക പെയ്തിറങ്ങി. ബുധനാഴ്ച ആശുപത്രി വിട്ടെങ്കിലും രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച വൈകിട്ട് ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഇതിനിടെ പൾസ് കുറയുകയും അബോധാവസ്ഥയിലാകുകയും ചെയ്ത് ജയചന്ദ്രൻ രാത്രി 7:30 മരിച്ചത്. 1944 മാർച്ച് 3 സംഗീതജ്ഞനായ തൃപ്പൂണിത്തറ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി പാലിയത്ത് ജയചന്ദ്രക്കുട്ടൻ എന്ന പി ജയചന്ദ്രൻ എറണാകുളം ജില്ലയിലെ രവിപുരത്ത് ജനിച്ചു. പിന്നീട് കുടുംബം തൃശൂരിലെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറ്റി. കഥകളി, മൃദംഗം, ചെണ്ടവായന, പൂരം, പാഠകം, ചാക്യാർകൂത്ത് എന്നിവയോടൊപ്പം കമ്പമുണ്ടായിരുന്ന പി ജയചന്ദ്രൻ സ്കൂൾ കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ലളിത സംഗീതത്തിനും മൃദംഗവാദനത്തിനും നിരവധി സമ്മാനങ്ങൾ നേടിയിരുന്നു. 1965 പുറത്തിറങ്ങിയ കുഞ്ഞാലി മരയ്ക്കാർ എന്ന ചിത്രത്തിലെ ഒരു മുല്ലപ്പൂമാലയുമായി എന്ന ഗാനത്തിലൂടെയായിരുന്നു ഭാവഗായകന്റെ സിനിമ അരങ്ങേറ്റം. ആ ചിത്രം പുറത്തു വരുന്നതിന് മുൻപേ ദേവരാജൻ പി ഭാസ്കരന്റെ കൂട്ടുകെട്ടിൽ പിറന്ന മഞ്ഞലയിൽ മുങ്ങിത്തോർത്ത് എന്ന ഗാനം ജയചന്ദ്രനെ തേടിയെത്തി. ഈ ഗാനം മലയാള സിനിമ സംഗീത ലോകത്തെ ജയചന്ദ്രന് സ്വന്തമായി ഇരിപ്പിടം നൽകി. പിന്നീട് അനുരാഗ ഗാനം പോലെ, കരിമുകിൻ കാട്ടിലെ ഓലഞ്ഞാലിക്കുരുവി, പൊടിമീശ മുളയ്ക്കുന്ന കാലം, ശിശിരകാല മേഘമിഥുനം, പൂവേ പൂവേ പാലപ്പൂവേ, പൊന്നുഷസെന്നും, തേരിറങ്ങും മുകിലേ, സ്വയംവര ചന്ദ്രികെ, ആലിലത്താലിയുമായി, നീയൊരു പുഴയായി, ഇതളൂർന്നു വീണ, കണ്ണിൽ ആകാശത്തുമ്പകൾ, പ്രേമിക്കുമ്പോൾ നീയും ഞാനും, രാസാത്തി ഉന്നയി കാണാതെ എന്നിങ്ങനെ പ്രണയം തുളുമ്പുന്ന ഒരുപാട് ഗാനങ്ങൾ ആ ശബ്ദത്തിൽ പിറന്നു. പി എ ബക്കർ സംവിധാനം ചെയ്ത നാരായണ ഗുരു എന്ന സിനിമയിൽ ജി ദേവരാജൻ ഈണം പകർന്ന ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള ആദ്യ ദേശീയ പുരസ്കാരവും ലഭിച്ചു. മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 5 തവണ പി ജയചന്ദ്രനെ തേടിയെത്തി.